ആൾക്കാർ വന്നു. ശരി ശരി. എല്ലാവരും ലെവൽ 3യിലേക്കുള്ള പുസ്തകങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടോ? ഇനി 2 അധ്യായം കഴിഞ്ഞാൽ ലെവൽ 3 അല്ല ലെവൽ 2 കഴിയായി. അപ്പോ ലെവൽ 3യുടെ പുസ്തകങ്ങൾ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ വാങ്ങിക്കുക. ഏതൊക്കെ ബുക്കാ മാതാജി? ഒന്ന് ഉപദേശാമൃതം, പിന്നെ ഈശോപനിഷത്ത്, പിന്നെ ഇത് ഭക്തിരസാമൃത സിന്ധു. അതില് ഭക്തിരസാമൃത സിന്ധുവും ഈശോപനിഷത്തും മംഗളൂർ ഇസ്കോണിന്ന് മലയാളത്തിൽ കിട്ടും. പക്ഷെ ഉപദേശാമൃതം മലയാളത്തിൽ കിട്ടാനില്ല പറയുന്നുണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് 3ഉം ഗുരുവായൂരിൽ നിന്നോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തു നിന്നോ വരുത്തിക്കാം. ഗുരുവായൂർ തൊഴാൻ പോകുന്നുണ്ടെങ്കിൽ അവിടെ അമ്പലത്തിന്റെ അടുത്ത് തന്നെ സ്റ്റോൾ ഉണ്ടെന്നാണ് പറയുന്നത് ഇസ്കോണിന്റെ. അവിടുന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാം. 3 പുസ്തകങ്ങൾ ഇപ്പോ ലെവൽ 3യിലെ ഉപദേശാമൃതം കഴിഞ്ഞു. 2ാമത് ഇപ്പൊ തുടങ്ങിയിട്ട് ഉപദേശാമൃതം കഴിഞ്ഞു. ഉപദേശാമൃതം, ഭക്തിരസാമൃത സിന്ധു, ഏതാണ്? ഈശോപനിഷത്ത്. ഉപനിഷത്താണത്. ശ്രീ ഈശോപനിഷത്ത് എന്ന് പറയുന്നത്. അപ്പോ ഈ ഞായറാഴ്ച ഈശോപനിഷത്ത് തുടങ്ങുമായിരിക്കും. ഞാൻ ചോദിക്കട്ടെ മാതാജിയോട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ വേണമെങ്കിൽ ഞായറും തിങ്കളും ആണ് ക്ലാസ്. ഈശോപനിഷത്തിന് ലെവൽ 3 ക്ലാസ് ഞായറും തിങ്കളും രാത്രി 7 മണിക്കാണ്, 7:15. അപ്പോ ഒരു പുസ്തകം കഴിഞ്ഞു. ഇപ്പൊ ഉപദേശാമൃതം ഈ ആഴ്ചയോടുകൂടി കഴിഞ്ഞു. ഇനി ഈ വരുന്ന ഞായറാഴ്ച പുതിയ പുസ്തകം തുടങ്ങുകയാണ്. അപ്പൊ ഞാൻ മാതാജിയോട് ചോദിക്കട്ടെ, ക്ലാസ് എടുക്കുന്ന മാതാജിയോട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പുതുതായിട്ട് നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പുതിയ ചാപ്റ്ററിൽ തന്നെ ജോയിൻ ചെയ്യാം. ആദ്യത്തെ അധ്യായത്തില് അങ്ങനെയാണെങ്കിൽ ഞാൻ ലിങ്ക് ഇട്ട് തരാം. ബുക്ക് വാങ്ങിയട്ടെ മാതാജി, ബുക്ക് വാങ്ങട്ടെ, അല്ലെങ്കിൽ ഒരു ഐഡിയ ഉണ്ടാവില്ല. അതെ അതെ, ബുക്ക് പക്ഷെ ഒരാഴ്ച കൊണ്ട് വരുമല്ലോ. നിങ്ങൾ ഓർഡർ കൊടുത്താ ഈ നാളെ കൊടുത്തു കഴിഞ്ഞാൽ ഓൺലൈന് കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. പിന്നെ ഗുരുവായൂർ പോകണമല്ലോ നമ്മള്. ഓൺലൈൻ തിരുവനന്തപുരം ഇസ്കോണിലേക്ക് ഓൺലൈൻ അപ്ലൈ ചെയ്താൽ മതി. തിരുവനന്തപുരം ഇസ്കോൺ ഓൺലൈൻ എടുക്കുക. എന്നിട്ട് അതില് ബുക്സ് ഉണ്ട് അവരുടെ. അതില് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവര് അയച്ചു തരും മാതാജി. ശരി, എന്തായാലും നമുക്ക് അടുത്ത ആഴ്ചയും കൂടെ ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിലും മതി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിത്യനാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. കഴിഞ്ഞ അധ്യായത്തിൽ അപ്പൊ നമ്മള് അധ്യായം 15 ജയ ശ്രീ രാധാ ഗോവിന്ദ. അധ്യായം 15 നമ്മൾ പുരുഷോത്തമ യോഗം, പരിപാലകൻ, എല്ലാവരെയും സംരക്ഷിക്കുന്ന എന്ന നിലയിൽ ആധ്യാത്മിക ലോകത്തിലെയും ഭൗതിക ലോകത്തിലെയും എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്ന ആ പരമപുരുഷനെ ഉത്തമ പുരുഷൻ അല്ലെങ്കിൽ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. കൂടാതെ ഭൗതിക ലോകത്തെ കുറിച്ച് ഭഗവാൻ വിവരിച്ചു. ഭൗതിക ലോകം എന്നുള്ളത് ആസക്തിയിൽ, തൃഷ്ണയിൽ ആണ് നിലകൊള്ളുന്നത്. 3 ഗുണങ്ങളാണ് അതിനെ പരിപോഷിക്കുന്നത് എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. സത്വം, രജസ്, തമസ് എന്നീ 3 ഗുണങ്ങളുടെ പരിപോഷണത്തിലാണ് ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത്. പിന്നെയോ അതിന്റെ വേരുകൾ എന്നുള്ളത് ആസക്തിയാണ്, തൃഷ്ണയാണ്. അപ്പോൾ രാജസികമായിട്ടുള്ള ഗുണങ്ങളുടെ, രാജസികവും താമസികവുമായിട്ടുള്ള ഗുണങ്ങളുടെ പ്രഭാവത്തിലാണ്, അതിന്റെ ബലത്തിലാണ് ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത്. കാരണം അതാണ് നമ്മളെ പിന്നെയും വീണ്ടും വീണ്ടും പുനർജനിക്കുവാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുമൂലമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവജാലങ്ങൾ ഇങ്ങനെ അനേകം വെറൈറ്റി ആയിട്ടുള്ള, വൈവിധ്യമായിട്ടുള്ള ജീവജാലങ്ങളെ കാണുവാൻ കാരണം ഈ ആസക്തിയാണ്. അതിയായിട്ടുള്ള ആസക്തി, പലതിനോടുമുള്ള ആഗ്രഹം. അപ്പോൾ ആഗ്രഹങ്ങൾ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ജീവാംശം അല്ലെങ്കിൽ
ജീവാത്മാവിന് ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്, ഇല്ല എന്നില്ല. പക്ഷേ അത് തൃഷ്ണയായിട്ട് മാറുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആസക്തിയായിട്ട് മാറുമ്പോൾ അതാണ് നമ്മളെ അധപതനത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നത് കാമം, ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, കാമം, ക്രോധം, ലോഭം, ഇത് മൂന്നുമാണ് നരകത്തിലേക്കുള്ള വാതിലുകൾ എന്ന് ഭഗവാൻ പറയുന്നു ഈ 16-ാമത്തെ അധ്യായത്തിൽ. അപ്പോൾ ആഗ്രഹങ്ങൾ, മിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒരാളെയും അധപതിക്കുന്നില്ല. അതുകൂടാതെ നമ്മൾ മിതമായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് അതിന്റെ വലിപ്പം അറിയാൻ സാധിക്കും. എന്ന് വെച്ചാൽ നമുക്ക് എത്ര വരെ പോകാം, അത് കഴിഞ്ഞാൽ അത്രമാത്രം ആഗ്രഹിക്കാൻ ഒന്നുമില്ല ഭൗതിക പ്രപഞ്ചത്തിൽ എന്ന് നമ്മൾ വിചാരിക്കും. സ്വയം ഒരു നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ ആഗ്രഹത്തെയും നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ അതല്ലാതെ നിയന്ത്രണമില്ലാത്ത വിധത്തിൽ അത്യാസക്തിയോടുകൂടി ഭൗതികമായിട്ടുള്ളതിനെ നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് നമ്മൾ അധപതിച്ചു പോകുന്നത്. അപ്പോൾ എല്ലാത്തിലും ഒരു നിയന്ത്രണം വെക്കുന്നത് അത്യാവശ്യമാണ്. ഇന്ദ്രിയങ്ങളെ നമ്മൾ ഒരിക്കലും അഴിച്ചുവിടാൻ പാടില്ല, അവയെ നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കണം. അപ്പോൾ ആഗ്രഹങ്ങൾ നമുക്ക് വിനയാകുന്നത് അവ അതിയായിട്ടുള്ള അത്യാഗ്രഹമായിട്ട് മാറുമ്പോഴാണ്. അപ്പോൾ ആഗ്രഹങ്ങൾ ഇല്ലാതെ, കർമ്മം ചെയ്യാതെ ഒരാൾക്കും നിലനിൽക്കാനും സാധ്യമല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങൾക്കാണ് ഭൗതികമായ വിഷയങ്ങളോട് ആസക്തി ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ ഉന്നതമായിട്ടുള്ള രുചി, ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ആ ഇന്ദ്രിയങ്ങൾ സ്വമേധയാ നിയന്ത്രണ വിധേയമാകുന്നു. കാരണം അവയ്ക്ക് ഭൗതിക വിഷയങ്ങളോട് പിന്നീട് ആസക്തി ഉണ്ടാകുന്നില്ല. ഒരു എക്സാമ്പിൾ ആയിട്ട്, നമ്മൾ നാവാണ് പ്രധാനമായിട്ട് നമ്മളെ പല വിധത്തിലുള്ള വസ്തുക്കളെയും കഴിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുകൂടാതെ പലതും ഗോസിപ്പുകളും കുറ്റം പറഞ്ഞു നമ്മൾ സമയം പോകുന്നത് എങ്ങനെയാണ്? നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ആരെങ്കിലും സംസാരിക്കാൻ കിട്ടിയാൽ പിന്നീട് നമ്മൾ 1 മണിക്കൂർ 2 മണിക്കൂറോളം വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കും. എന്താണ് സംസാരിക്കുന്നത്? നമ്മൾ പലതും, പൊളിറ്റിക്സ് ആകട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങളാകട്ടെ, ഗോസിപ്പുകളാകട്ടെ, അതിങ്ങനെ പറഞ്ഞ് നമുക്ക് തീരുക എന്നില്ല. അപ്പോൾ അതിന് പകരം, അപ്പോൾ നാവിന്റെ 2 പ്രവൃത്തികളാണുള്ളത്. അപ്പോൾ ആ നാവിനെ നമ്മൾ നിയന്ത്രിക്കുന്നത് നമ്മൾ ഭഗവാന് നിവേദിച്ച പ്രസാദം കഴിച്ചിട്ടും കൂടാതെ ഭഗവാന്റെ നാമജപം ചെയ്തിട്ടും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളെയും അങ്ങനെ ഭഗവാന്റെ സേവകൾ മൂലം നമുക്ക് നിയന്ത്രിക്കാം. അപ്പോൾ പല വസ്തുക്കളും നമുക്ക് കഴിക്കാൻ ആഗ്രഹം തോന്നും, അത് സ്വാഭാവികമാണ്. ശരീരബോധത്തിൽ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ നമ്മൾ അവരെ എങ്ങനെ നിയന്ത്രിക്കണം? ഭഗവാന് നിവേദിച്ച പ്രസാദം മാത്രമേ നമ്മൾ ഭക്ഷിക്കുകയുള്ളൂ എന്ന് തീരുമാനമെടുത്താൽ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ആസക്തി ഉണ്ടെങ്കിലും അവ നമ്മൾ എന്ത് ചെയ്യുന്നു? കടയിൽ നിന്ന് കിട്ടുന്നതെല്ലാം വാങ്ങിച്ച് കഴിക്കുന്നതിന് പകരം നമ്മൾ സ്വമേധയാ ഭഗവാന് നിവേദിക്കാൻ വേണ്ടി ആ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മളത് പ്രസാദമായിട്ട് സ്വീകരിക്കുമ്പോൾ, ഒന്നാമത്തെ കാര്യം നമ്മുടെ ആഗ്രഹം നടന്നു, നമ്മൾ ഇഷ്ടപ്പെട്ട വസ്തുക്കൾ നമ്മൾ കഴിക്കുന്നുണ്ട്, ഇല്ല എന്നില്ല. രണ്ടാമതായിട്ട് ഭഗവാന് നിവേദിച്ചതായത് കൊണ്ട് അത് പരിശുദ്ധമാകുന്നു, നമ്മുടെ നാവിനെയും അത് പരിശുദ്ധമാക്കുന്നു. അങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെ, ഓരോ ഇന്ദ്രിയങ്ങളെയും, രൂപം കാണാനായിട്ട് കണ്ണുകൾക്ക് ആഗ്രഹം ഉണ്ടാകുന്നു. ശരി, നമ്മൾ ഭഗവാന്റെ വിഗ്രഹത്തെ കാണുക. എല്ലാ ദിക്കിലും പല അമ്പലങ്ങളിലും ഭഗവാന്റെ വിഗ്രഹങ്ങൾ കാണാം. ഓരോ അമ്പലങ്ങളിലും പോയിട്ട് ഭഗവാന്റെ വിഗ്രഹത്തെ കണ്ട് കണ്ണിന്റെ സന്തോഷത്തിന് നമ്മൾ, അല്ലെങ്കിൽ കണ്ണിന്റെ ആസക്തിക്ക് നമുക്ക് നിയന്ത്രണം ഇടുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ ചെവിക്കും പലതും കേൾക്കണമെന്ന് ആഗ്രഹം ഉണ്ടാകാം. ഭഗവാന്റെ കഥകളെ കുറിച്ച് കേൾക്കുക, അങ്ങനെ നമുക്ക് നിയന്ത്രണം വരുത്താൻ സാധിക്കും. ഇല്ലെങ്കിൽ ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് പോലെ ഭഗവാനിൽ വിശ്വാസവും ഭഗവാനെ ആരാധിക്കാനുള്ള ആ ഒരു ആസക്തിയും നമ്മൾ വളർത്തിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ ദൈവീകമായിട്ടുള്ള ഗുണങ്ങൾ വളർന്നു വരുന്നു. അതാണ് ദൈവീക ഭാവവും ആസുരിക ഭാവവുമാണ് ഇന്നത്തെ അധ്യായത്തിൽ. ആസുരിക ഭാവം എന്ന് പറയുമ്പോൾ ഭഗവാനിൽ വിശ്വാസമില്ല, ഭഗവാനെ അംഗീകരിക്കുന്നില്ല, ഭഗവാനെ ആദരിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഭഗവാന്റെ നിയമങ്ങളെയും നിബന്ധനകളെയും ഒന്നും അനുസരിക്കുന്നില്ല. സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ഒരു ജീവിതം നയിക്കുന്നവരെയാണ് ആസുരിക സ്വഭാവികൾ എന്ന് വിളിക്കുന്നത്.
അപ്പോൾ നമ്മൾ സ്വയം ഒരു നിയന്ത്രണം വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലും, കാരണം കലികാലത്ത് ഒരു മനുഷ്യനിൽ തന്നെ ദൈവികവും ആസുരികവുമായിട്ടുള്ള സ്വഭാവങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ദൈവിക ഗുണങ്ങൾ വളർത്തിയെടുക്കുവാൻ നമ്മൾ ശ്രമിക്കുക. കാരണം അത് നമ്മൾക്കും നമ്മോടൊപ്പം ഉള്ളവർക്കും നമ്മുടെ ഭാവിക്കും എല്ലാം തന്നെ നല്ലതാണ്. അതുവഴി ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനും സാധിക്കും. എന്നാൽ ആസുരിക ഗുണങ്ങളാണെങ്കിലോ നമുക്കും ദോഷം, നമ്മുടെ ഒപ്പമുള്ളവർക്കും ദോഷം, സമൂഹത്തിനും ദോഷം, രാജ്യത്തിനും ദോഷം. അപ്പോൾ അതുകൂടാതെ നമ്മളെ അടുത്ത ജന്മങ്ങളിൽ അധപ്പതിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ ഈ അധ്യായത്തിൽ ദൈവിക ഭാവവും ആസുരിക ഭാവവും അവരുടെ രണ്ടിന്റെയും വ്യത്യാസങ്ങളും ആസുരിക ഭാവത്തെ ഭഗവാൻ വിശദീകരിച്ച് പറയുന്നുണ്ട്. നമ്മൾ ഏത് വഴിയെ തിരഞ്ഞെടുക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കാം. പരമോന്നത ലക്ഷ്യസ്ഥാനത്തേക്കുള്ള രക്ഷപ്പെടലായിട്ട് 21 മുതൽ 24 വരെയുള്ള ശ്ലോകങ്ങളിൽ എങ്ങനെ നമുക്ക് ആസുരിക ഭാവത്തെ ഇല്ലാതാക്കി നമുക്ക് ആ പരമപദം പോകാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. ഭൗതിക പ്രപഞ്ചമാകുന്ന അരയാൽ വൃക്ഷത്തെ പറ്റി വിവരിച്ചുവല്ലോ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ വൃക്ഷത്തിന്റെ മുകളിലെ ശുഭകരമായ ദിവ്യ ശാഖകളെയും താഴത്തെ ആസുരിക ശാഖകളെയും പോഷിപ്പിക്കുന്നു. അപ്പോൾ ത്രിഗുണങ്ങളാണ് വൃക്ഷത്തെ പോഷിപ്പിക്കുന്നത്. അവിടെ ജീവാത്മാക്കളുടെ പുണ്യ പാപകർമ്മങ്ങളെ ആ അരയാൽ വൃക്ഷത്തിന്റെ വേരുകളാണ് എന്ന് പറയുന്നു. കാരണം അരയാൽ വൃക്ഷത്തിൽ നമ്മളെ ബന്ധിപ്പിക്കുന്നത്, ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മളെ വീണ്ടും വീണ്ടും പുനർജന്മം എടുത്തുകൊണ്ട് ബന്ധിപ്പിക്കുന്നത് എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ, പുണ്യവും പാപവുമായിട്ടുള്ള കർമ്മഫലങ്ങളാണ് നമുക്ക് പുനർജന്മം നൽകുന്നത്. അതാണ് അപ്പോൾ ഈ ഭൗതികതയിൽ നമ്മുടെ വേരുകളായിട്ട് മാറുന്നത്. 16-ാം അധ്യായം വൃക്ഷത്തിൽ ഒരാളെ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ദൈവിക ഗുണങ്ങളെ വിശദീകരിക്കുന്നു. ആദ്യത്തെ 3 ശ്ലോകത്തിലൂടെ ഭഗവാൻ ദൈവിക ഗുണങ്ങളെ പറ്റിയാണ് വിവരിക്കുന്നത്. ആ ദൈവിക ഗുണങ്ങൾ നമ്മളെ ഉന്നതിയിലേക്ക്, ഉയർന്ന ഗൃഹങ്ങളിലേക്കും കൂടാതെ അവിടെ നിന്ന് ഭഗവാന്റെ പരമപദത്തിലേക്കും നമ്മളെ നയിക്കുന്നു. എന്നാൽ ആസുരിക ഗുണങ്ങളാണെങ്കിലോ ആസുരിക ഗുണങ്ങളെ കുറിച്ചും മരത്തിന്റെ താഴേക്കും ഒടുവിൽ നരകത്തിലേക്കും നയിക്കുന്ന മാനസികാവസ്ഥ. ആസുരിക ഗുണങ്ങൾ എന്നുള്ളത് നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്നു, ഒരിക്കലും മോക്ഷത്തിലേക്ക് നയിക്കുന്നില്ല. അത്രമാത്രം മോശം സ്വഭാവമാണ് ആസുരിക സ്വഭാവം. അതാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ വിവരിക്കുന്നത്. ദൈവികമായ 26 സ്വഭാവ സവിശേഷതകൾ ഭഗവാൻ കൃഷ്ണൻ പട്ടികപ്പെടുത്തുന്നു. ആൽമരത്തിൽ ഒരാളെ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഗുണങ്ങളാണ് ദൈവിക ഗുണങ്ങൾ. ഏതൊക്കെയാണ് ദൈവിക ഗുണങ്ങൾ? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിര നിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയ, രാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പോൾ ഇത്രയും ഗുണങ്ങളാണ് ദൈവീക ഗുണങ്ങൾ. ഇത് നമ്മൾ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ ജ്ഞാനത്തെ കരസ്ഥമാക്കാനും അങ്ങനെ പരമപദം പോകാനും നമുക്ക് സാധിക്കുന്നു. അപ്പോൾ ഈ ഗുണങ്ങളെല്ലാം തന്നെ മനുഷ്യരിൽ കാണപ്പെടുന്നതാണ്. അതായത് മനുഷ്യരിലും പ്രത്യേകമായിട്ട് വർണ്ണ ആശ്രമ ധർമ്മങ്ങളോടെ ജീവിക്കുന്നവരിൽ പ്രത്യേകമായിട്ട് പ്രത്യേക ഗുണങ്ങൾ കാണപ്പെടുന്നു. വർണ്ണം എന്ന് പറഞ്ഞാൽ 4 ചാതുർവർണ്ണ്യം, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, ഈ 4 വർണ്ണങ്ങളും. ആശ്രമം എന്ന് പറയുമ്പോൾ ബ്രഹ്മചാരി, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസി എന്നിങ്ങനെ 4 വർണ്ണങ്ങളിലും 4 ആശ്രമങ്ങളിലും സ്ഥിതി ചെയ്യുന്ന മനുഷ്യരിൽ ഈ ഗുണങ്ങൾ പ്രത്യേകം, ചില ഗുണങ്ങൾ പ്രത്യേകമായിട്ട് അവർ അനുസരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുപോലെയാണ് പ്രഭുപാദ ഇവിടെ വിവരിച്ചിരിക്കുന്നത്. ആദ്യത്തെ 3 ഗുണങ്ങൾ, അതായത് ഭയരാഹിത്യം, അഭയം, സത്വസംശുദ്ധി, അസ്തിത്വത്തിന്റെ ശുദ്ധി, പിന്നീട് ജ്ഞാന യോഗ വ്യവസ്ഥിതി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ഇത് 3ഉം ഒരു സന്യാസി അനുസരിക്കേണ്ടതാണ്, ഫോളോ ചെയ്യേണ്ടതാണ് എന്നാണ് പ്രഭുപാദ പറയുന്നത്. എന്തുകൊണ്ടാണത്? ഭയരാഹിത്യം, അതായത് ഭയമില്ലായ്മ സന്യാസിക്ക് പ്രധാനമായിട്ടും വേണം. കാരണം സന്യാസം എന്ന് പറയുമ്പോൾ
അത് 4 ആശ്രമങ്ങളിൽ അവസാനത്തെ ആശ്രമമാണ്. അതായത് ബ്രഹ്മചാരി എന്ന് പറയുമ്പോൾ ഒരു വിദ്യാർത്ഥി ആദ്യത്തെ 25 വയസ്സ് വരെ ഒരാൾ പഠനത്തിന് വേണ്ടിയിട്ട് തന്റെ സമയത്തെ വിനിയോഗിക്കുന്നു. പിന്നീട് 25 വയസ്സ് കഴിഞ്ഞാൽ ഒരാൾ ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുന്നു, വിവാഹിതനാകുന്നു, കുട്ടികൾ ഉണ്ടാകുന്നു, ഫാമിലിയോടുകൂടി കഴിയുന്നു. അങ്ങനെ ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ മുൻപിലത്തെ നമ്മുടെ വർണ്ണാശ്രമ നിഷ്ഠപ്രകാരം 50 വയസ്സ് കഴിഞ്ഞാൽ ഒരാൾ വാനപ്രസ്ഥം, അതായത് തന്റെ ലൗകിക ജീവിതത്തിന് വിരാമം ഇട്ടുകൊണ്ട് അതിൽ നിന്ന് കുറേശ്ശെയായിട്ട് പിന്മാറാനായിട്ട് പരിശ്രമിക്കേണ്ടതാണ്. ആസക്തി, അറ്റാച്ച്മെന്റ്, മമതാബന്ധം അതെല്ലാം കുറച്ചു കൊണ്ടുവരാനും ഭഗവാനിലേക്ക് ആരാധന വർദ്ധിപ്പിക്കാനും ശ്രമിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 3ാമത്തെ ആശ്രമം വാനപ്രസ്ഥം, 4ാമത്തേത് സന്യാസി. സന്യാസ ആശ്രമത്തിൽ അദ്ദേഹം തന്റെ ഗൃഹത്തെയും തന്റെ ബന്ധുമിത്രാദികളെയും എല്ലാം ഉപേക്ഷിച്ച് ഏകനായി ഭഗവാന്റെ ശരണാഗതിയിൽ അദ്ദേഹം സഞ്ചരിക്കുന്നു. പൂർണ്ണമായിട്ടും ഭഗവാന്റെ സംരക്ഷണത്തിൽ അദ്ദേഹം എല്ലാ ദിക്കിലും സഞ്ചരിക്കുന്നു. സ്വയം ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കാനും പിന്നീട് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും. അതുകൊണ്ട് അയാൾ അങ്ങനെയുള്ള ഒരു സന്യാസി ഭയരഹിതനായിരിക്കണം. എന്തുകൊണ്ടാണ്? ആരിൽ നിന്നും സഹായം പ്രതീക്ഷിക്കാതെ പരമപുരുഷോത്തമന്റെ കാരുണ്യത്തെ മാത്രം അയാൾ ആശ്രയിക്കണം. കാരണം അയാൾ ഏകനാണ്, നിരാശ്രയനാണ്. അയാൾക്ക് ആരും തന്നെ കൂട്ടിനില്ല. അയാൾ ഭൗതിക പ്രപഞ്ചത്തിൽ അയാൾ ഒറ്റയ്ക്കാണ്. പക്ഷേ പൂർണ്ണമായിട്ടും 100% ഭഗവാനെ ആശ്രയിച്ചു കൊണ്ടുള്ള ഒരു ജീവിതമായിരിക്കണം അദ്ദേഹം നയിക്കേണ്ടത്. ഭഗവാൻ പരമാത്മാവായിട്ട് എന്റെ ഹൃദയത്തിലുണ്ട്, അദ്ദേഹം എന്നെ സംരക്ഷിക്കും, എനിക്ക് ആപത്തൊന്നും വരാതെ അദ്ദേഹം കാത്തുകൊള്ളും എന്നുള്ള വിശ്വാസം സന്യാസിക്കുണ്ടായാൽ മാത്രമേ അദ്ദേഹത്തിന്റെ സന്യാസ ജീവിതം പരിപൂർണമാകുന്നുള്ളൂ. അല്ലെങ്കിലോ തനിക്ക് ആരുമില്ല, തനിക്ക് രാത്രിയായാൽ പേടിയാകുന്നു, തന്റെ ബന്ധുമിത്രാദികൾ ഉണ്ടെങ്കിൽ തനിക്ക് കൂട്ടുണ്ടാകുമായിരുന്നു, ആരെങ്കിലും കള്ളന്മാർ വരുമോ കൊള്ളക്കാർ വരുമോ എന്നെല്ലാം പേടിച്ചു കഴിഞ്ഞാൽ അയാൾക്കൊരിക്കലും ആ സന്യാസാശ്രമത്തിൽ ഭഗവാന്റെ ശരണാഗതനാകാനോ ഭഗവാനെ പ്രാപിക്കാനോ സാധ്യമാകുകയില്ല. അതുകൊണ്ട് ഈ ഭയരാഹിത്യം, ആ ഭയം എന്നുള്ള ഗുണം സന്യാസിക്ക് വേണ്ടതാണ് എന്ന് പറയുന്നു. പരമാത്മരൂപിയായ കൃഷ്ണൻ തനിക്ക് സ്വയം അർപ്പണം ചെയ്ത ഒരാത്മാവിനെ രക്ഷിക്കുമെന്ന ദൃഢവിശ്വാസം ആ സന്യാസിക്ക് ഉണ്ടായിരിക്കണം. അതാണ് ഭയരാഹിത്യം. പിന്നീട് സത്വസംശുദ്ധി, അസ്തിത്വത്തിന്റെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പരിശുദ്ധി ആ സന്യാസി എപ്പോഴും പുലർത്തിയിരിക്കണം. എങ്ങനെയാണത്? നിയമങ്ങളും നിയന്ത്രണങ്ങളും കർക്കശമായി പാലിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകളുമായുള്ള അടുപ്പം നിരോധിച്ചിരിക്കുന്നു സന്യാസിക്ക്. കാരണം സന്യാസി പരിശുദ്ധനാണ്, അദ്ദേഹത്തിന്റെ ഹൃദയം മലിനമാക്കാൻ പാടില്ല. അതുകൊണ്ട് അങ്ങനെ മലിനമാക്കപ്പെടുന്ന സിറ്റുവേഷൻ എന്തെങ്കിലും വരാതെ അദ്ദേഹം സൂക്ഷിക്കേണ്ടതാണ്. ഉദാഹരണത്തിന് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു വ്യക്തിപരമായി വളരെ കർശനമായിരുന്നു. സ്ത്രീകൾ തന്റെ അടുത്തേക്ക് വരാൻ പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള നിർബന്ധം ചൈതന്യ മഹാപ്രഭു സൂക്ഷിച്ചിരുന്നു. കാരണം ഒരു സന്യാസി എപ്പോഴും പരിശുദ്ധനായിരിക്കണം. അത് ഇല്ലാതിരിക്കാനായിട്ട്, അങ്ങനെ അതിനു വേണ്ടിയിട്ട് സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തെ പൂർണ്ണമായിട്ടും അദ്ദേഹം നിരോധിച്ചിരുന്നു. അതാണ് സത്വസംശുദ്ധി. മൂന്നാമത്തേത് ജ്ഞാനയോഗ വ്യവസ്ഥിതി. ആധ്യാത്മിക ജ്ഞാന നിഷ്ഠയോടുകൂടി അദ്ദേഹം സ്വയം ആധ്യാത്മിക ജ്ഞാനം വളർത്തുകയും കരസ്ഥമാക്കുകയും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും വേണം. ഒരു സന്യാസിയുടെ കർത്തവ്യം അതീന്ദ്രിയമായ അറിവ് വളർത്തുകയും നൽകുകയും വേണം. പ്രത്യേകിച്ച് ഗൃഹസ്ഥർ ഭൗതിക ജീവിതത്തിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പോൾ അവരെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അവർക്ക് ആധ്യാത്മിക ജ്ഞാനം കൊടുക്കുന്നത് അവരിൽ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന് അവർക്ക് പ്രചോദനം നൽകുന്നു. കൂടാതെ വിനയം, മറ്റുള്ളവരുടെ കൃഷ്ണാവബോധം ഉണർത്താൻ വീട് തോറും അവർ സഞ്ചരിക്കുന്നു. അപ്പോൾ സന്യാസിക്ക് ഉണ്ടാകേണ്ടുന്ന 3 ഗുണങ്ങളാണ്. ആദ്യത്തെ 3 ഗുണങ്ങൾ, അത് ദൈവികമായ ഗുണങ്ങൾ സന്യാസി വളർത്തിയെടുക്കണം. അടുത്ത 3 ഗുണങ്ങൾ ഒരു ഗൃഹസ്ഥനിൽ കാണപ്പെടേണ്ടതാണ്. അതായത് ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം മുതലായവ. ദാനവും യജ്ഞവും ഗൃഹസ്ഥന്മാർ എന്തിനു വേണ്ടിയിട്ട് ചെയ്യണമെന്ന് പറയുന്നു? കാരണം അവരാണ് ധനം സമ്പാദിക്കുന്നത്. കാരണം ബ്രഹ്മചാരി, വാനപ്രസ്ഥൻ, സന്യാസി ഇവർ 3 പേർക്കും ജോലിയൊന്നുമില്ല. അവർ ഭഗവാനിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിരിക്കുന്നു. ബ്രഹ്മചാരി വിദ്യാർത്ഥിയാണ്, അദ്ദേഹത്തിന് ധനം സമ്പാദിക്കാനുള്ള കഴിവില്ല.
വാനപ്രസ്ഥനും സന്യാസിയും റിട്ടയർ ചെയ്തവരാണ് ഭൗതിക ആശ്രമത്തിൽ നിന്ന്. അതുകൊണ്ട് അവരുടെ അടുക്കലും ധനമുണ്ടാകുകയില്ല. അപ്പോൾ ദാനം ചെയ്യാനുള്ള കഴിവ് ഒരു ഗൃഹസ്ഥനിൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് ഗൃഹസ്ഥൻ ഇതുപോലെയുള്ള മറ്റു 3 പേർക്കും ഗൃഹസ്ഥന്മാർ ദാനം ചെയ്ത് അവരെ സംരക്ഷിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക്, വാനപ്രസ്ഥരായിട്ടുള്ളവർക്ക്, സന്യാസിമാർക്ക്. അപ്പോൾ സത്വഗുണാധിഷ്ഠാനത്തിലുള്ള ദാനം ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കേണ്ടതാണ്. നേടിയ സമ്പത്തിൽ നിന്ന് പകുതി ലോകമാകമാനം കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി ചെലവഴിക്കുകയും വേണം. രജസ്തമോ ഗുണങ്ങളാൽ പ്രേരിതങ്ങളായ ദാനങ്ങൾ പാഴ്ചെലവ് മാത്രമാണ്. സത്വഗുണത്തിലാണ് നമ്മൾ ദാനം ചെയ്യേണ്ടത്. അതായത് ഉചിതമായ സ്ഥലത്ത്, ഉചിതമായ സ്ഥലത്തും ഉചിതമാകുന്ന വ്യക്തിക്ക്, അതായത് യോഗ്യതയുള്ള വ്യക്തിക്ക് നമ്മൾ ദാനം കൊടുക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. അത് മാത്രമേ നമ്മളെ പരിപൂർണതയിലേക്ക്, അതായത് നമ്മുടെ ദാനം യഥാർത്ഥമായിട്ട് നമ്മിൽ ആത്മീയമായിട്ടുള്ള ഗുണങ്ങൾ വളർത്തുവാനായിട്ട് സഹായിക്കുകയുള്ളൂ. അല്ലാതെ രാജസികവും താമസിക സ്വഭാവത്തോടു കൂടി നമ്മൾ ദാനം ചെയ്യുകയാണെങ്കിൽ അത് വെറുതെ നമ്മുടെ കാശ് ചെലവായി എന്ന് മാത്രം. അതുകൊണ്ട് നമുക്കും പ്രയോജനം ഉണ്ടാകുന്നില്ല, അവർക്കും പ്രയോജനം ഉണ്ടാകുന്നില്ല. അടുത്തതായിട്ട് ആത്മനിയന്ത്രണം, ദമഹ. ദമഹ എന്നുള്ളത് ഗൃഹസ്ഥന്മാർ ആചരിക്കണം. പ്രത്യേകിച്ച് ലൈംഗിക ജീവിതം കൃഷ്ണാവബോധമുള്ള സന്താന ലാഭത്തിന് മാത്രം ഉദ്ദേശിക്കപ്പെട്ടതാണ്. കാരണം ഒരു മനുഷ്യനായി ജനിക്കുമ്പോൾ ഭഗവാന്റെ ഉദ്ദേശം, മനുഷ്യ ശരീരം നമുക്ക് നൽകുന്നതിന്റെ ഉദ്ദേശം നമ്മൾ ആധ്യാത്മികമായിട്ട് നമ്മൾ പുരോഗതി പ്രാപിക്കണം എന്ന് വെച്ചിട്ടാണ്. അതുവഴി നമ്മൾ ഈ ജന്മത്തോടു കൂടി നമ്മുടെ ഈ പുനർജന്മത്തെ അവസാനിപ്പിച്ച് ഭഗവാന്റെ പരമപദം പൂകണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഭഗവാൻ നമുക്ക് മനുഷ്യജന്മം നൽകുന്നത്. അപ്പോൾ അതിനെ നമ്മൾ പാഴാക്കി കളയുകയാണ് നമ്മൾ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള ജീവിതമാക്കി മാറ്റുമ്പോൾ. അതുകൊണ്ട് ഇവിടെ ആത്മനിയന്ത്രണം എന്ന് പറഞ്ഞിരിക്കുന്നത്, ഗൃഹസ്ഥന്മാർ പൂർണ്ണമായിട്ടും ആത്മനിയന്ത്രണം പാലിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം അതുവഴി മാത്രമേ നമുക്ക് ആത്മീയമായിട്ടുള്ള പുരോഗമനം ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് പിന്നെ മൂന്നാമതായിട്ട് യജ്ഞങ്ങളും ഗൃഹസ്ഥന്മാരാണ് ചെയ്യേണ്ടത്. കാരണം ഇതിന് ധാരാളം പണച്ചിലവുണ്ട്. അതുകൊണ്ട് പലവിധ യജ്ഞങ്ങൾ ഗൃഹസ്ഥന്മാരെ ഉദ്ദേശിച്ച് ഉള്ളതാണ്. സങ്കീർത്തന യജ്ഞമാണ് ഉത്തമ യജ്ഞം. ഒട്ടും പണച്ചിലവ് വേണ്ടാത്തതും ആർക്കും ചെയ്യാൻ കഴിയും, അത്യുത്കൃഷ്ടവുമാണ്. അപ്പോൾ ഈ 3 ഗുണങ്ങൾ ഗൃഹസ്ഥന്മാരിൽ കാണപ്പെടുന്നു. 4-മത്തേത് വേദപഠനം ബ്രഹ്മചാരിക്കുള്ളതാണ്. ബ്രഹ്മചര്യ ജീവിതം നയിക്കണം. ആധ്യാത്മിക ജ്ഞാന സമ്പാദനത്തിനായി അവർ സശ്രദ്ധം വൈദിക സാഹിത്യങ്ങൾ പഠിക്കണം. തപസ് എല്ലാവരും അനുഷ്ഠിക്കണം. പ്രത്യേകിച്ച് വാനപ്രസ്ഥ അവസ്ഥയിലുള്ള ആശ്രമത്തിലുള്ളവർ തപസ് അനുഷ്ഠിക്കണം. തപസ് എന്ന് പറയുമ്പോൾ സ്വയമേവ നമ്മൾ ചില ആധ്യാത്മിക നിയമങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ശരീരത്തിന് കഷ്ടങ്ങൾ കൊടുക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ആധ്യാത്മികമായിട്ട് പുരോഗതി പ്രാപിക്കാൻ, ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് രാവിലെ വെളുപ്പിനെ എഴുന്നേൽക്കുകയും ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്യുകയും ഭഗവാന് നിവേദിച്ച ഭക്ഷണം മാത്രം കഴിക്കുക എന്നുള്ള ചിട്ട പുലർത്തുകയും ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കാനും സ്മരിക്കാനുമുള്ള അവസരം ഉണ്ടാക്കുകയും, ഇതെല്ലാം തന്നെ ഓസ്റ്ററിറ്റി തപസ്സാണ്. അപ്പോൾ അത് എല്ലാവരും പാലിക്കണം. കാരണം മനുഷ്യജന്മത്തിന്റെ ഉപയോഗം പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തുവാനായിട്ട് എല്ലാവരും തപസ് അനുഷ്ഠിച്ചിരിക്കണം. മനുഷ്യ ജീവിതം മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് തപസ്യ നിർബന്ധമാണ്. ഒരാൾ കുടുംബ ജീവിതത്തിന് ശേഷം ഏകദേശം 50 വയസ്സിന് ശേഷം വിരമിക്കേണ്ടതാണ്. തപസ് ശരീരത്തിലും മനസ്സിലും നാവിലും ആകാം. അടുത്ത അധ്യായത്തിൽ പറയുന്നുണ്ട് എങ്ങനെയാണ് ശാരീരിക, മാനസിക, വാങ്മയ തപസ്സുകൾ എങ്ങനെ നമ്മൾ അനുഷ്ഠിക്കണമെന്ന് 17-ാമത്തെ അധ്യായത്തിൽ പറയുന്നു. ജീവിതത്തിൽ തപസ് ആവശ്യമില്ല എന്നും ഊഹാപോഹത്തിലൂടെ തുടരാമെന്നും പറയുന്ന കാഴ്ച വസ്തുക്കളായ ആത്മീയവാദികൾ അത്തരം തത്വചിന്ത നിരവധി അനുയായികളെ ആകർഷിക്കുന്നു. പക്ഷെ ഇവിടെ അത് നിരാകരിക്കുകയാണ്. തപസ് ആവശ്യമാണ്. കാരണം അങ്ങനെയുള്ള ഒരു നിർബന്ധിതമായിട്ടുള്ള നിയന്ത്രണത്തിലൂടെ മാത്രമേ നമുക്ക് ആത്മീയ ജീവിതം കൈക്കൊള്ളാനായിട്ട് സാധിക്കുകയുള്ളൂ. ലളിതമായ ജീവിതം അതും എല്ലാവരും ഫോളോ ചെയ്യേണ്ടതാണ്. അഹിംസ ഏത് ജീവന്റെയും പുരോഗതിയെ തടയാതിരിക്കുകയാണ് അഹിംസ. അതും എല്ലാവരും അനുഷ്ഠിക്കണം.
സത്യം, എല്ലാവരും സത്യം പറയേണ്ടതാണ്. എങ്ങനെയാണ് സത്യം പറയുന്നത്? സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ച് കാണിക്കാതിരിക്കുക. പ്രത്യേകിച്ച് വൈദിക നിർദ്ദേശങ്ങൾ, ഉദാഹരണം ഭഗവത്ഗീത പല ഭാഷ്യകാരന്മാരും തെറ്റായി വ്യാഖ്യാനിക്കുന്നുണ്ട്. സത്യം സത്യമായിട്ട് മാത്രം പറയാൻ, ആധ്യാത്മിക കാര്യങ്ങൾ എസ്പെഷ്യലി സത്യം മാത്രമായിട്ട് പറയാനായിട്ട് നമ്മൾ പരിശീലിക്കണം. ആചാര്യന്മാർ എന്ത് ഉപദേശിച്ചിരിക്കുന്നോ അത് അതേപടി പറയുക, നമ്മുടേതായിട്ട് ഒന്നും തന്നെ കൂട്ടിച്ചേർക്കാതിരിക്കുക. അതാണ് സത്യമായിട്ട് പറയുക എന്നുള്ളത്. പിന്നെ അടുത്തതെല്ലാം എല്ലാവരും ഫോളോ ചെയ്യേണ്ടതാണ് ക്രോധമില്ലായ്മ. കാരണം ക്രോധത്തിന് തക്കതായ കാരണമുണ്ടായാലും ക്ഷമാശീലം പുലർത്തണം. ക്രോധാവേശം ശരീരത്തെ മുഴുവനും മലിനമാക്കുന്നു. ഈ വികാരം രജോഗുണത്തിന്റെയും കാമത്തിന്റെയും ഉൽപ്പന്നമാണ്. അതുകൊണ്ട് ക്രോധം എല്ലാവരും നിയന്ത്രിക്കണം. ത്യാഗം, നമ്മുടേതായിട്ടുള്ളതെല്ലാം നമ്മുടെ എന്ന് നമുക്ക് അഹങ്കാരം ഉണ്ടെങ്കിൽ ത്യജിക്കാനായിട്ട് നമ്മൾ പരിശീലിക്കുക. എസ്പെഷ്യലി ഭഗവാൻ കൃഷ്ണന്റെ സേവനത്തിനായി കൊണ്ട് ത്യജിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ശാന്തി എല്ലാവരും ശീലിക്കണം. എങ്ങനെയാണ് ശാന്തി ശീലിക്കുന്നത്? ശല്യപ്പെടുത്തുന്ന വികാരങ്ങളാൽ ബാധിക്കപ്പെടാതിരിക്കുക, സമാധാനപരമായിട്ടുള്ള ജീവിതം നയിക്കുക. മാനസികമായിട്ട് നമുക്ക് എന്തെങ്കിലും പ്രക്ഷോഭങ്ങൾ ഉണ്ടായാലും നിയന്ത്രിക്കാൻ പരിശീലിക്കണം. പരദൂഷണത്തിൽ വെറുപ്പ്. ഒരു കള്ളനെ കള്ളനാണ് എന്ന് വിളിക്കുന്നത് കുറ്റാരോപണമല്ല. മറ്റുള്ളവരിൽ അനാവശ്യമായി തെറ്റ് കാണുകയും അവരെ ആവശ്യമില്ലാതെ തിരുത്തുകയും ചെയ്യുന്ന പതിവ് ഉപേക്ഷിക്കണം. അതാണ് പരദൂഷണം. അതായത് മറ്റുള്ളവർ ചെയ്യുന്നത് തെറ്റാണ് എന്ന് നമ്മൾ മറ്റുള്ളവരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേരെ മറിച്ച് അവരുടെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്നതിന് പകരം എന്താണ് ചെയ്യേണ്ടത്? അനാവശ്യമായിട്ട് അങ്ങനെ മറ്റുള്ളവരിൽ കുറ്റം ആരോപിക്കുന്നത് നമ്മൾ നിർത്തുക. അതാണ് പരദൂഷണം. സർവജീവികളോടും കാരുണ്യം, ദയ, ആത്മീയ ജ്ഞാനം നൽകുന്നു. അതായത് എല്ലാ ജീവികളോടും അവരുടെ ക്ലേശങ്ങൾക്കും ദുരിതങ്ങൾക്കുമുള്ള കാരണം ഭഗവാനെ മറന്നതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കി അവരിൽ കൃഷ്ണാവബോധം വളർത്താനായിട്ട് അവർക്ക് ഉപദേശങ്ങൾ നൽകുക, ഭഗവാന്റെ പുസ്തകങ്ങൾ നൽകുക, അവരെ ഭക്തിയിലേക്ക് വളർത്തുവാനായിട്ട് ഉയർത്തുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അതാണ് മറ്റുള്ള ജീവജാലങ്ങളോട് നമ്മൾ കാരുണ്യം കാണിക്കുക എന്ന്. അപ്പോൾ മൃഗങ്ങളോടാണെങ്കിലോ, മൃഗങ്ങൾക്ക് ഭഗവാന്റെ പ്രസാദം കൊടുക്കുക. ഭഗവാന്റെ പ്രസാദം അവർക്ക് കൊടുക്കുക വഴി അതുവഴി അവർക്ക് ഉന്നതമായിട്ടുള്ള മനുഷ്യജന്മം വളരെ വേഗത്തിൽ ലഭിക്കുവാനായിട്ട് സാധ്യമാകുന്നു. ലോഭമില്ലായ്മ. ലോഭം എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹമാണ്. ധനം സമ്പാദിക്കാനുള്ള അത്യാഗ്രഹം, അത് ഒരിക്കലും പാടില്ല എന്നാണ് പറയുന്നത്. മൃദുല സ്വഭാവം, എല്ലാ ജീവജാലങ്ങളോടും സൗഹൃദം, അതാണ് മൃദുല സ്വഭാവം. വിനയം, അത്യന്തം വിനയത്തെയും നീച കർമ്മങ്ങളിൽ വിരക്തിയും. എല്ലാവരോടും വിനയത്തോടു കൂടി നമ്മൾ പെരുമാറാൻ പരിശീലിക്കുക. കൂടാതെ പാപകർമ്മങ്ങൾ ചെയ്യാതിരിക്കുക. സ്ഥിരനിശ്ചയം, തന്റെ പ്രയത്നങ്ങളെ പറ്റി ക്ഷോഭിക്കുകയോ നിരാശപ്പെടുകയോ ചെയ്യാതിരിക്കലാണ്. ചില ഉദ്യമങ്ങളിൽ പരാജയം നേരിട്ടേക്കാം, അതിനെ ചൊല്ലി ദുഃഖിക്കരുത്. ക്ഷമയോടും സ്ഥിരനിശ്ചയത്തോടും കൂടി മുന്നോട്ട് പോകണം. അതാണ് സ്ഥിരനിശ്ചയം. തേജസ്, അത് ക്ഷത്രിയർക്കുള്ളതാണ്. ദുർബലർക്ക് രക്ഷ നൽകാൻ സാധിക്കത്തക്കവണ്ണം ബലം തികഞ്ഞവരാകണം ക്ഷത്രിയന്മാർ. അഹിംസാവ്രതം എന്ന് നടിക്കാൻ പാടില്ല. ക്ഷത്രിയന്മാർ യുദ്ധം ചെയ്യേണ്ടി വന്നാൽ അവിടെ യുദ്ധം ചെയ്ത് തന്റെ പരാക്രമത്തെ കാണിക്കണം. കാരണം അബലരെ സംരക്ഷിക്കുക എന്നുള്ളത് ക്ഷത്രിയരുടെ ധർമ്മമാണ്. അതുകൊണ്ട് അഹിംസയാണ്, ഞാൻ ആരോടും യുദ്ധം ചെയ്ത് ആരെയും മുറിവേൽപ്പിക്കില്ല എന്ന് നടിക്കരുത്. എന്താണ് കാരണം? ക്ഷത്രിയരുടെ ധർമ്മമാണ് മറ്റുള്ളവർക്ക് സംരക്ഷണം കൊടുക്കുക എന്നുള്ളത്. അക്രമം ആവശ്യമായി വന്നാൽ അവർ മടിച്ചു നിൽക്കാൻ പാടില്ല. അതാണ് ക്ഷത്രിയരുടെ തേജസ്സിനെ കുറിച്ച് പറയുന്നത്. ക്ഷമ, എല്ലാവരും പ്രത്യേകിച്ച് ക്ഷത്രിയർ ക്ഷമ പരിശീലിക്കണം. മറ്റുള്ളവരുടെ ചെറിയ കുറ്റങ്ങൾ ക്ഷമിക്കുക. ഒരാൾക്ക് തന്റെ ശത്രുക്കളെ അടിച്ചമർത്താൻ കഴിയുമ്പോൾ ചില വ്യവസ്ഥകളിൽ അയാൾ ക്ഷമ കാണിച്ചേക്കാം. അതും ക്ഷത്രിയർ ഉണ്ടാകേണ്ട ഗുണമാണ് ക്ഷമ. ധൈര്യം ക്ഷത്രിയർക്ക് കാണേണ്ടതാണ്. പ്രയാസകരമായ സാഹചര്യങ്ങൾ നേരിടുമ്പോൾ മാനസികവും വൈകാരികവുമായ ശക്തി കാണിക്കുക, അതാണ് ധൈര്യം. വിശുദ്ധി, എല്ലാവർക്കും പ്രത്യേകിച്ച് വൈശ്യർ ആന്തരിക ബാഹ്യമായിട്ടുള്ള വിശുദ്ധി നമ്മൾ പരിശീലിക്കണം. മനസ്സും ഹൃദയവും ആന്തരികമായിട്ട് പരിശുദ്ധമാകണം, ശരീരവും പരിശുദ്ധമാക്കണം. വൈശ്യർ എങ്ങനെയാണ് പരിശുദ്ധി കാണിക്കേണ്ടത്? കരിഞ്ചന്ത ഉപേക്ഷിക്കണം. എസ്പെഷ്യലി ധനം കൂടുതൽ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളെല്ലാം തന്നെ കൂട്ടി വെച്ചിട്ട്
പിന്നീട് മാർക്കറ്റിൽ വില കൂട്ടി വെക്കുക, അത് അസത്യമാണ്. അതുകൊണ്ട് അത് ഉപേക്ഷിക്കണം. കാരണം എപ്പോഴും പരിശുദ്ധമായിരിക്കണം. അസൂയ, രാഹിത്യം, മറ്റുള്ളവരോട് നീരസം പാടില്ല. തന്നെ എല്ലാവരും മാനിക്കണമെന്ന വിചാരം ഇല്ലായ്മ, നാതിമാന്യത. എന്നെ എല്ലാവരും ബഹുമാനിക്കണമെന്നുള്ള വിചാരമില്ല മനസ്സിൽ, എന്നാൽ മറ്റുള്ളവർക്ക് താൻ ബഹുമാനം കൊടുക്കുകയും ചെയ്യും. അതാണ് നാതിമാന്യത. അത് മറ്റുള്ളവരെ ബഹുമാനിക്കണം. അവർ അനാവശ്യമായി മാന്യത ഭാവിക്കാതെ സ്വന്തം നില പുലർത്തണം. അപ്പോൾ ഇത്രയുമാണ് ദൈവിക ഗുണങ്ങൾ. ഈ ഗുണങ്ങൾ വളർത്തി പോരുക വഴി നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്ത്, ഭഗവാന് നാമജപങ്ങൾ എല്ലാം ചെയ്തുകൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുകയും എല്ലാം ചെയ്യുക വഴി നമ്മിൽ ഈ ഗുണങ്ങൾ സ്വാഭാവികമായിട്ട് വളർന്നു വരും. നമ്മുടെ അശുചങ്ങളായിട്ടുള്ള, അതായത് ദുശ്ശീലങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് കുറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ദൈവിക ഗുണങ്ങളെ കൂടുതൽ വളർത്തുവാനും നമ്മുടെ ദുശ്ശീലങ്ങളെ, അവ നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ അതെല്ലാം വേണോ വേണ്ടയോ സംശയമുണ്ടാവും. നമ്മൾ തീർച്ചയായിട്ടും അതിനെ ഉപേക്ഷിക്കുക. ദുശ്ശീലങ്ങൾ നമ്മുടെ ആധ്യാത്മികമായിട്ടുള്ള ഉന്നതിക്ക് തടസ്സമായി നിൽക്കുന്ന ദുശ്ശീലങ്ങളെ എല്ലാം ഉപേക്ഷിച്ച് ഈ ദൈവിക ഗുണങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് വളർത്തുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. അപ്പോൾ അത്രയുമാണ് ദൈവിക ഗുണങ്ങൾ. ഇനി ആസുര ഗുണങ്ങളെ കുറിച്ച് പറയുന്നു. ദംഭോ ദർപ്പോഭിമാനശ്ച ക്രോധഃ പാരുഷ്യമേവച അജ്ഞാനം ച വിജാതസ്യ പാർത്ഥ സമ്പദമാസുരിം. ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. അസുര ഗുണങ്ങളുള്ളവരിലാണ് അജ്ഞാനം കാണപ്പെടുന്നത്. കാരണം അജ്ഞാനം മൂലമാണ്, അവിദ്യ മൂലമാണ് ഒരാളിൽ പാപകർമ്മങ്ങൾ ചെയ്യാനും ഇതുപോലെ ദുരഹങ്കാരവും അഭിമാനവും എല്ലാം വളരാനുമുള്ള കാരണം. ഞാൻ ഏതോ ഒരു വലിയ ആളാണ് എന്നുള്ള അഹങ്കാരം ഉണ്ടാകുന്നത് അജ്ഞാനം മൂലമാണ്. ആധ്യാത്മിക ജ്ഞാനം ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരാളിൽ അഹങ്കാരം ഉണ്ടാകില്ല. അപ്പോ ഈ ഗുണങ്ങളെ അസുര ഗുണങ്ങൾ എന്നാണ് ഇവിടെ. അഹങ്കാരം മൂലമാണ്, അജ്ഞാനം മൂലമാണ് അഹങ്കാരം ഉണ്ടാകുന്നത്. അത് മൂലമാണ് മൃഗങ്ങൾ ഇങ്ങനെ പെരുമാറുന്നത്. തന്റെ അഹങ്കാരത്തെ ഇവിടെ കാണിക്കുകയാണ് ആന ചെയ്യുന്നത്. ദൈവീ സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമത മാശുജഹ സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ, അതായത് ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ, ഭൗതികങ്ങളല്ല അവ, ദൈവികമായ ഗുണങ്ങളാണ് അവ. മുക്തി സാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട എന്ന് അർജുനനോട് ഭഗവാൻ പറയുന്നു. എന്തുകൊണ്ടാണത്? കാരണം ക്ഷത്രിയന്മാർക്ക് യുദ്ധം എന്നുള്ളത് പറഞ്ഞിട്ടുള്ളതാണ്, അതാണ് കർത്തവ്യമാണത്. അതുകൊണ്ട് ആ കർത്തവ്യം നിർവഹിക്കാതിരുന്നാലാണ് പാപമുണ്ടാകുക. അപ്പോൾ കർത്തവ്യം നിർവഹിക്കുക വഴി അർജുനൻ ദൈവികമായ ഗുണം ഉള്ളതായിട്ട് മാറുകയാണ്. കാരണം അർജുനൻ വിചാരിച്ചത് താനും ആസുരഗുണത്തിൽപ്പെട്ടവനല്ലേ, കാരണം യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നു, അതുകൊണ്ട് താനും അസുരഗുണത്തിൽപ്പെട്ടവനല്ലേ എന്ന് വിചാരിക്കുമ്പോൾ ഭഗവാൻ പറയുന്നു, മാഷുചഹ, നീ വിഷമിക്കേണ്ട, നീ ദൈവിക ഗുണങ്ങളോടെ പിറന്നവനാണ് എന്ന്. ജീവിതത്തിലെ വ്യത്യസ്ത ആശ്രമധർമ്മങ്ങളെ നിയന്ത്രിക്കുന്ന നിബന്ധനകളെ അനുസരിക്കുന്നവർക്കാണ് ആധ്യാത്മിക പ്രകൃതിയുള്ളത്. അപ്പോൾ ശാസ്ത്ര നിർദ്ദേശങ്ങളെ ഫോളോ ചെയ്യുന്നുവോ അവരിൽ ദൈവിക ഗുണങ്ങൾ ഉണ്ടായിരിക്കും. ഒരു ക്ഷത്രിയൻ ശത്രുവിന് നേരെ അമ്പെയ്യുന്ന കൃത്യം ദിവ്യമാണ് എന്ന് പറയപ്പെടുന്നു. ആ കടമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് അസുര സ്വഭാവം. അതുകൊണ്ട് അർജുനൻ ഇവിടെ ദൈവിക സ്വഭാവത്തോടെ പിറന്നവനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഗൗഭൂതസർഗൗ ലോകേസ്മിൻ ദൈവ ആസുരയേ വച ദൈവോ വിസ്തരശഃ പ്രോക്ത ആസുരം പാർത്ഥമേ ശൃണു. ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞു. ഇനി ആസുരങ്ങളായവയെ പറ്റി വിവരിക്കാം. അതായത് ദേവന്മാരും അസുരന്മാരും ഒരേ അച്ഛന്റെ മക്കളാണ്. കശ്യപ മഹർഷിയുടെയും അതിഥി ദിതി എന്നുള്ള രണ്ട് ഭാര്യമാരുടെയും മക്കളാണ് ദേവന്മാരും അസുരന്മാരും. അതിഥി എന്നുള്ള ഭാര്യയിൽ കശ്യപ മുനിക്ക് ഉണ്ടായ മക്കളാണ് ദേവന്മാർ. ദിതി എന്നുള്ള ഭാര്യയിൽ കശ്യപ മഹർഷിക്ക് ഉണ്ടായവരാണ് ദൈത്യന്മാർ അല്ലെങ്കിൽ അസുരന്മാർ. ദിതിയുടെ ആദ്യത്തെ രണ്ട് മക്കളാണ് ഹിരണ്യകശ്യപവും ഹിരണ്യാക്ഷനും. പിന്നീട് അവരിൽ നിന്ന് ഉണ്ടാകുന്ന സന്താനങ്ങളാണ് പിന്നീടുള്ള അസുരന്മാർ. അപ്പോൾ ദൈത്യന്മാരും ദേവന്മാരും
കശ്യപ മഹർഷിയുടെ തന്നെ സന്താനങ്ങളാണ്. അവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ദേവന്മാർ ഭഗവാനെ അനുസരിക്കുന്നു, ശാസ്ത്ര നിർദ്ദേശങ്ങളെ അനുസരിച്ച് ജീവിക്കുന്നു. എന്നാൽ അസുരന്മാരോ ശാസ്ത്രങ്ങളെ മാനിക്കുന്നില്ല, ഭഗവാനെ മാനിക്കുന്നില്ല, ഭഗവാനെ അംഗീകരിക്കുന്നില്ല, ഭഗവാനെ എപ്പോഴും എതിർക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയുള്ളവരാണ് ആസുര സ്വഭാവികൾ. അപ്പോൾ ഇവർ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇത് മാത്രം. ഒരു കൂട്ടർ ശാസ്ത്ര നിർദ്ദേശങ്ങളെ അനുസരിക്കുന്നു, മറ്റൊരു കൂട്ടർ അനുസരിക്കുന്നില്ല. ഇതാണ് രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. അല്ലെങ്കിൽ രണ്ടുപേരും ഒരേ അച്ഛന്റെ തന്നെ മക്കളാണ്, വേറെ വ്യത്യാസങ്ങളൊന്നും തന്നെ കാണാനില്ല. രണ്ടുപേർ മാത്രമേ, രണ്ട് വിധത്തിലുള്ള മനുഷ്യ സൃഷ്ടിയാണ് ഈ ഭൂലോകത്തിലുള്ളത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി ഭഗവാൻ ആ ആസുര സ്വഭാവികളുടെ ഗുണങ്ങളെ കുറിച്ച്, അവരുടെ ദുസ്വഭാവങ്ങളെ കുറിച്ച് ഭഗവാൻ പറയുകയാണ്. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുരാഹ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്തത് എന്ത് എന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അവർക്ക് ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്തത് എന്ത് എന്നോ അറിഞ്ഞുകൂടാ. വേദപ്രോക്തങ്ങളായ ആചാരങ്ങൾ അനുസരിക്കാത്തവരാണ് അവർ. അതുകൊണ്ട് അവർക്ക് വിശുദ്ധിയുമില്ല. ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള വിശുദ്ധി ഇല്ലാത്തവരാണ് അവർ. നല്ല പെരുമാറ്റം അറിയില്ല, സത്യസന്ധതയില്ല. ഇതെല്ലാം അസുര സ്വഭാവികളുടെ വിശേഷങ്ങളാണ്. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. എന്നിരുന്നാലും അവർക്ക് എല്ലാ കാര്യങ്ങളെ കുറിച്ചും അവർക്കും പ്രത്യേകമായ അഭിപ്രായങ്ങളുണ്ട്. അവർ പറയുന്നത് ഈ ഭൗതിക പ്രകൃതി എന്നുള്ളത് അസത്യമാണ്, അത് സ്ഥിരമായിട്ടുള്ളതല്ല എന്നാണ് അവർ. അതിനെ നിയന്ത്രിക്കാൻ ആരും തന്നെയില്ല, ഭഗവാൻ എന്നൊരാൾ ഇല്ല എന്നെല്ലാം അവർ പറയുന്നു. അങ്ങനെയാണ് അവരുടെ ചിന്താഗതി. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ല എന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ല എന്നുമാണ് അവർ പറയുന്നത്. ഭഗവാനെ അവർ അംഗീകരിക്കുന്നില്ല. ഈ ഭൗതിക പ്രകൃതിയുടെ അടിസ്ഥാനം, അതിന്റെ ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പാപകർമ്മങ്ങൾക്കെല്ലാം സാക്ഷിയായിട്ട് അദ്ദേഹം ഉണ്ട് എന്നൊന്നും അവർ വിചാരിക്കുന്നില്ല. പാപകർമ്മങ്ങൾ ചെയ്യുക വഴി നമുക്ക് ഒരു പാപജന്യമായിട്ടുള്ള ജീവിതം നയിക്കേണ്ടതായിട്ട് വരും, ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതൊന്നും തന്നെ അവർ വിചാരിക്കുന്നില്ല. പിന്നെയോ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, അവരുടെ ഒരേ ഒരു ചിന്താഗതി ഈ ജീവിതം എന്നുള്ളത് ആസ്വദിക്കാൻ മാത്രമായിട്ടുള്ളതാണ്. ഏതെല്ലാം വിധത്തിൽ സാധിക്കുമോ ആ വിധത്തിൽ ജീവിതത്തെ ആസ്വദിക്കുക, അത് മാത്രമാണ് അവരുടെ ചിന്താഗതി. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അങ്ങനെ അവർ ഇതിനൊരു ഉത്ഭവസ്ഥാനമില്ല, നിയന്താവായിട്ട് ഭഗവാനില്ല, ആരെയും അവർ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് അവരുടെ സ്വന്തം സുഖഭോഗത്തിനായിക്കൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ജീവിതം നയിക്കുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? ലോകനാശകരങ്ങളായ കൊടും ക്രിയകൾ. എന്തിനു വേണ്ടിയിട്ട്? അവർ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടത്തുവാനും ആയിട്ട് അവർ ഇതുപോലെയുള്ള കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അസുര സ്വഭാവികൾ സ്വയം നഷ്ടപ്പെട്ടവരും വ്യാമോഹിതരുമായ അല്പബുദ്ധികളാണ്. വ്യാമോഹിതരും അല്പബുദ്ധികളുമാണ്. കാരണം തങ്ങൾ പുരോഗമിക്കുകയാണ് എന്നവർ വിചാരിക്കുന്നു, പക്ഷേ വിനാശകരമായ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഹിംസാത്മകവും ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ഏർപ്പെട്ടിരിക്കുന്നത്? അവരുടെ മനസ്സിൽ അവർ ഭൗതിക ലോകം ആവുന്നത്ര ആസ്വദിക്കാൻ അവർ ശ്രമിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഇന്ദ്രിയ സുഖ ലബ്ധിക്കുതകുന്ന എന്തെങ്കിലും ഉപാധികൾ കണ്ടുപിടിക്കുന്നതിൽ സദാ ഏർപ്പെട്ടിരിക്കുന്നു. അത്തരം ഭൗതികങ്ങളായ കണ്ടുപിടുത്തങ്ങൾ മാനവ സംസ്കാരത്തെ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? നേരെ തിരിച്ചാണ് ഉണ്ടാകുന്നത്. കാരണം ജനങ്ങൾ അധികം അക്രമാസക്തരും നിഷ്ഠൂരന്മാരുമാകുന്നു. ഭഗവാനെ അനുസരിക്കാതെ ദൈവികമായ ഗുണങ്ങൾ ഇല്ലാതെ അവർ മുന്നേറുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവരുടെ മനസ്സിൽ ദയ, കരുണ, പിന്നെയോ മറ്റുള്ളവരെ ബഹുമാനിക്കണം, മറ്റുള്ളവരും ജീവജാലങ്ങളാണ്, അവർക്കും ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്, അതൊന്നും അവർ ചിന്തിക്കുന്നില്ല. തങ്ങളുടെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട്, സ്വയം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അവർ നിഷ്ഠൂരങ്ങളായ ക്രിയകളിൽ ഏർപ്പെടുന്നു. മറ്റുള്ളവരെയും കൂടെ
ഉപദ്രവിക്കാനും അവർ മടിക്കുന്നില്ല. മൃഗങ്ങളോടും മനുഷ്യരോടും കൂടുതൽ ക്രൂരത കാട്ടുന്നു. അന്യോന്യം എങ്ങനെ പെരുമാറണമെന്ന് അവർക്ക് രൂപമില്ല. ഇതെല്ലാം തന്നെ ആസുരിക സ്വഭാവത്തിന്റെ ലക്ഷണങ്ങളാണ്. കാരണം അവരിൽ എന്താണുള്ളത്? അടക്കാനാകാത്ത കാമം, കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാന്വിതാഹ മോഹാത് ഗൃഹീത സദ്ഗ്രാഹാൻ പ്രവർത്തന്റെ അശുചിവ്രതാഹ. അടക്കാനാകാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുരസ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പോൾ അവരുടെ മനസ്സിൽ അത് മാത്രമാണുള്ളത്. അങ്ങനെയുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാനായിട്ട് പല പല കണ്ടുപിടുത്തങ്ങളും പുതുതായിട്ട് അവർ കണ്ടുപിടിക്കുകയാണ്. കാരണം എങ്ങനെ വളരെ എളുപ്പത്തിൽ വളരെ സുഖകരമായ ജീവിതം നയിക്കാം എന്നാണ് അവരുടെ ചിന്ത. അതിനു വേണ്ടിയിട്ട് അവർ പല കണ്ടുപിടുത്തങ്ങളും നയിക്കുന്നു. പക്ഷെ അത് മറ്റുള്ള ജീവജാലങ്ങൾക്ക് ദോഷകരമായിട്ടാണ് ഭവിക്കുന്നത്. അതവർ മനസ്സിലാക്കുന്നില്ല. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. ഇന്ദ്രിയ സന്ദർപ്പണം, അതായത് ഇന്ദ്രിയങ്ങളെ സുഖിപ്പിക്കുക, അത് മാത്രമാണ് മാനവ സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം. മനുഷ്യനായി ജനിക്കാൻ ഒരവസരം ലഭിക്കുന്നത് ഇതുപോലെ മറ്റുള്ള എല്ലാ ജീവജാലങ്ങളും മനുഷ്യരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് സൃഷ്ടിച്ചിട്ടുള്ളതാണ് എന്നാണ് അവരുടെ ചിന്ത. അപ്പോൾ അവർക്ക് എന്തുമാവാം, മനുഷ്യർക്ക് എന്തുമാവാം, എങ്ങനെയും ജീവിക്കാം, എങ്ങനെയും സന്തോഷിക്കാനായിട്ട് പരിശ്രമിക്കണം എന്നാണ് അവരുടെ ചിന്താഗതി. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞു കൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പോൾ സുഖം അനുഭവിക്കണമെങ്കിൽ അതിനു വേണ്ടിയിട്ട് പണം ചെലവാക്കണം, പണം സമ്പാദിക്കണം. പണം എങ്ങനെ സമ്പാദിക്കും? ന്യായമായിട്ടുള്ള വഴിയിൽ, ധർമ്മത്തിന്റെ വഴിയിൽ സമ്പാദിക്കുന്ന ധനം പോരാതെ വരുമ്പോൾ അവർ എന്ത് ചെയ്യുന്നു? അന്യായമായിട്ട് പാപകർമ്മങ്ങളിലൂടെ ധനം സമ്പാദിക്കാനായിട്ട് അവർ പരിശ്രമിക്കുന്നു. കാരണം അവർക്ക് ഇന്ദ്രിയ സുഖഭോഗങ്ങളിലാണ് ആസക്തി. അതിന് എത്ര പണമുണ്ടായാലും മതിയാകില്ല. അങ്ങനെ അന്യായമായിട്ടാണെങ്കിലും ധനം സമ്പാദിച്ച് സ്വയം സുഖഭോഗങ്ങൾ അനുഭവിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ ക്ഷണികമായതിൽ ആകൃഷ്ടരാണ്, അടക്കാനാകാത്ത കാമം, വ്യാമോഹിതരാണ്. ഭൗതികമായിട്ടുള്ള മായയുടെ വ്യാമോഹത്തിൽ, ആ മായാജാലത്തിൽ കുടുങ്ങിപ്പോകുന്നു അവർ. പിന്നീട് അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകിയുള്ള ഒരു ജീവിതം. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും. ഇത്രയേറെ ധനം എനിക്കിപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പോൾ അജ്ഞാനത്തിന്റെ വ്യാമോഹത്തിൽ, വലയിൽ കുടുങ്ങി പോകുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഹിരണ്യകശിപുവിനെ കാണിച്ചിരിക്കുന്നു. ഹിരണ്യകശിപു അങ്ങനെ ദേവന്മാരെയും മറ്റുള്ളവരെയും എല്ലാം തന്റെ കീഴിലാക്കി, തന്റെ ശക്തി മൂലം എല്ലാവരെയും തോൽപ്പിച്ച് ഞാനാണ് ഈ ഭൂലോക ചക്രവർത്തി എന്നുള്ള, ഈ ബ്രഹ്മാണ്ടത്തിന്റെ തന്നെ ചക്രവർത്തി നാനാണ് എന്നുള്ള ചിന്തയിലാണ് ഹിരണ്യകശിപു. എല്ലാവരെയും തോൽപ്പിച്ചു. ഇനി അവസാനം ഒരാളെ മാത്രമേ പിടികിട്ടാതെ ഉള്ളൂ. ആരാണത്? ഭഗവാൻ വിഷ്ണു. ആ വിഷ്ണുവിനെ കൂടെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് ആരും എതിരാളിയായിട്ടില്ല. പക്ഷേ ആ സ്വന്തം മകന്റെ ആ ഭക്തി മൂലം ആ വിഷ്ണുവിനെ നേരിട്ട് എതിരിടേണ്ടതായിട്ട് ഹിരണ്യകശിപുവിന് വേണ്ടി വന്നു. അപ്പോൾ ആ വിഷ്ണുവിനാൽ അദ്ദേഹത്തിന് തോൽവി പറ്റേണ്ടതായിട്ട് വന്നു. അപ്പോൾ അതുപോലെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാവരെയും തോൽപ്പിച്ച് ശത്രുക്കളെ എല്ലാം ഞാൻ നിഗ്രഹിച്ചു എന്നുള്ള ചിന്തയിലാണ് ഹിരണ്യകശിപു ഉണ്ടായിരുന്നത്. അതുപോലെ കംസനും മറ്റുള്ള രാജാക്കന്മാരെ എല്ലാം ഓടിച്ച് സ്വന്തം അച്ഛനെ കൂടെ ജയിലിൽ അടച്ചുകൊണ്ട് ആ കംസൻ തന്റെ രാജ്യഭാരം ഏറ്റെടുത്ത് സ്വയം ആസ്വദിക്കാൻ, ഐശ്വര്യം അനുഭവിക്കാൻ മറ്റുള്ള അസുരന്മാരെയും രാക്ഷസന്മാരെയും എല്ലാം ഉപയോഗിച്ചിട്ടാണ് കംസൻ അവിടെ മധുര പിടിച്ചെടുത്ത്
രാജാവായിട്ട് വാണിരുന്നത്. അതുപോലെ രാവണൻ എന്താ ചെയ്ത? കുബേരന്റെ രാജധാനിയായിരുന്നു ലങ്ക, സ്വർണത്തിൽ പൊതിഞ്ഞ ലങ്ക. ആ ലങ്കയെ കുബേരനെ ഓടിച്ച്, തന്റെ ശക്തിയാൽ കുബേരനെ ഓടിച്ച് ലങ്കയും പുഷ്പക വിമാനവും എല്ലാം സ്വന്തമാക്കി. അങ്ങനെ തന്നെ സീതാദേവിയുടെ സൗന്ദര്യം കേട്ടിട്ട് തനിക്ക് സീതാദേവിയെയും സ്വന്തമാക്കണം. അങ്ങനെ പാപകർമ്മങ്ങൾ ചെയ്യാനായിട്ട് പുറപ്പെടുന്നവരാണ് ഈ അസുരന്മാർ. എന്തുകൊണ്ടാണത്? അജ്ഞാനത്താൽ, ആധ്യാത്മിക ജ്ഞാനത്തിന്റെ കുറവ് മൂലം ഭഗവാനെ അവർ അംഗീകരിക്കുന്നില്ല. കാരണം തങ്ങൾക്ക് ഭഗവാനേക്കാൾ ശക്തിയുണ്ട് എന്നാണ് അവരുടെ വിചാരം. ഭഗവാനെ ധിക്കരിക്കാനായിട്ടാണ് അവർ ഒരുമ്പെടുന്നത്. അതുകൊണ്ട് അവരെ അസുരന്മാർ എന്ന് വിളിക്കുന്നു. അപ്പോൾ ആസുര സ്വഭാവികളുടെ മാനസിക അവസ്ഥയുടെ കൂടുതൽ വിവരണമാണ് ഞാനാണ് നിയന്താവും ആസ്വാദകനും. അങ്ങനെയാണ് ഹിരണ്യകശിപു വിചാരിച്ചത്. ലോകം മുഴുവനും കീഴടക്കി ഞാനാണ് എല്ലാത്തിന്റെയും നിയന്താവ്, എന്നെ എല്ലാവരും ആരാധിക്കണം എന്നായിരുന്നു ഹിരണ്യകശിപുവിന്റെ ഭാവം. അത് ആത്മാവിനെ ദ്രവ്യവുമായി ശരീരവുമായി ബന്ധിപ്പിക്കുന്ന മിഥ്യ അഹങ്കാരത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഞാൻ എല്ലാം തികഞ്ഞവനും ബലവാനുമാണ് എന്ന് ആരാണ്? രാവണൻ വിചാരിച്ചിരുന്നു. എല്ലാം എന്റെ ശക്തിയാലാണ് നടക്കുന്നത്, എല്ലാം എന്റെ ഐശ്വര്യങ്ങളെല്ലാം വർദ്ധിക്കുമെന്ന് രാവണന്റെ അഹങ്കാരം ഉണ്ടായിരുന്നു. എന്റെ ശത്രുക്കൾ പരാജയപ്പെട്ടു, ഞാൻ സന്തോഷവാനാണ് എന്ന് കംസനും വിചാരിച്ചു കൊണ്ടിരുന്നു, ദുര്യോധനനും വിചാരിച്ചു കൊണ്ടിരുന്നു. പക്ഷെ എല്ലാവരും ഭഗവാന്റെ ശക്തിയാൽ പരാജയപ്പെട്ടു. കുലീനരായ ബന്ധുക്കൾ ഉണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, ഞാൻ തികഞ്ഞവനും എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ് എന്നെല്ലാമാണ് അസുര സ്വഭാവികൾ വിചാരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണത്? അജ്ഞാനത്താൽ മോഹിതരായിട്ട്. ആത്മജ്ഞാനം അല്ലെങ്കിൽ ആധ്യാത്മിക ജ്ഞാനമുള്ളവർക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ സ്വാധീനം അത്ര ഉണ്ടാകില്ല. എന്നാൽ പൂർണ്ണമായിട്ടും അജ്ഞാനത്തിൽ മുഴുകിയിരിക്കുന്നവരെ ഈ ഗുണങ്ങൾ പൂർണ്ണമായിട്ടും സ്വാധീനിക്കുന്നു. ആ ഗുണത്തിന്റെ പ്രഭാവത്തിലാണ് പിന്നെ അവർ പെരുമാറുന്നത്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃതാഹ പ്രസക്താ കാമഭോഗേഷു പതന്തി നരകേ അശുചൗ. അങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. കാരണം നേരത്തെ പറഞ്ഞു, അന്യായമായിട്ട് ധനം സമ്പാദിക്കാൻ അവർ ശ്രമിക്കുന്നു. കൂടാതെ ശത്രുക്കളായിട്ടുള്ളവരെ എല്ലാം കൊല്ലാനും അവർ മടിക്കുന്നില്ല. അന്യരുടെ ധനം തട്ടിപ്പറിക്കാൻ അവർ മടിക്കുന്നില്ല. ശത്രുക്കളെ എല്ലാം നേരിടുന്നു അവർ. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവരുടെ ആ പാപകർമ്മത്തിന്റെ ബലം മൂലം അവർ നരകങ്ങളിൽ പോയിട്ട് വീഴുന്നു, പാപകർമ്മ ഫലം അനുഭവിക്കാനായിട്ട്. അങ്ങനെ അതിന് ഇവിടെ പറയുന്നത് മോഹജാല സമാവൃതാഹ. മോഹത്തിന്റെ ഒരു വലയ്ക്കുള്ളിൽ ഒരു മത്സ്യം കുടുങ്ങിക്കഴിഞ്ഞാൽ ആ മത്സ്യത്തിന് പിന്നീട് പുറത്തേക്ക് വരാൻ ഒരിക്കലും സാധ്യമല്ല. കാരണം അതാണ് വലയെ പറയുന്നത്. വല എന്നുള്ളത് നമ്മളെ അതിനുള്ളിൽ കെട്ടുപാടുകളിലാക്കി പോകുന്നു, നമുക്കതിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധ്യമല്ല. അതുപോലെ പ്രകൃതിയുടെ മോഹജാലത്തിന്റെ വലയിൽ, വ്യാമോഹത്തിന്റെ വലയിൽ അവർ കുടുങ്ങിപ്പോയി. അങ്ങനെ ആദ്യം ഒരു തെറ്റ് ചെയ്യാൻ ചിലപ്പോൾ കുറച്ച് മടിയുണ്ടാകും. എന്നാലും ആദ്യത്തെ ആ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇത് ഇത്രയേ ഉള്ളോ എന്ന് വിചാരിച്ചുകൊണ്ട് പുറകെ തെറ്റുകൾ ചെയ്യുകയായി തെറ്റുകൾ ചെയ്ത് അത് പാപത്തിന്റെ ഒരു വലിയ കൂമ്പാരമായിട്ട് മാറുന്നു. പിന്നീട് അതിൽ നിന്ന് പുറത്തേക്ക് കടക്കുക എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല. ആയിരക്കണക്കിന് ആഗ്രഹങ്ങളുടെയും വ്യാമോഹത്തിന്റെയും വലയാൽ അവർ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ആഗ്രഹങ്ങൾ, അതാണ് ഇവിടെ പറയുന്നത്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് നമ്മളെ ഇതുപോലെയുള്ള മോഹത്തിന്റെ വലയിൽ കുടുക്കിയിടുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആഗ്രഹം ഒരു തെറ്റാണ് എന്ന് പറയുന്നില്ല. എന്നാൽ അത്യാഗ്രഹം, ഭൗതികതയോടുള്ള അത്യാഗ്രഹം, അത് നമ്മളെ ചിലപ്പോൾ ഇങ്ങനെയുള്ള പാപത്തിന്റെ വലയിൽ കൊടുക്കും. അപ്പോൾ അത്യാഗ്രഹം ഒരിക്കലും ഒന്നിനോടും പാടില്ല. മിതമായിട്ടുള്ള ശാരീരിക സുഖങ്ങൾ നമ്മൾ മിതമായിട്ട് നിയന്ത്രണ വിധേയമായിട്ട് അനുഭവിക്കുക. എല്ലാത്തിനും ഒരു നിയന്ത്രണം നമ്മൾ കൊണ്ടുവരണം. നിയന്ത്രണമില്ലാത്ത ഒരു ജീവിതം നമ്മളെ ഇതുപോലെ വ്യാമോഹത്തിന്റെ വലയിൽ കൊടുക്കുന്നു. പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ആത്മസംഭാവിതാഹ സ്തബ്ധാ ധനമാനമദാന്വിതാഹ
യജന്തേ നാമ യജ്ഞൈസ്ഥേ ദംഭേനാവിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത് ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പോൾ ആ യജ്ഞങ്ങൾ എങ്ങനെ ചെയ്യണം, അനുഷ്ഠിക്കണമെന്ന് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവർ അതൊന്നും അനുഷ്ഠിക്കാതെ തങ്ങളുടെ സ്വാർത്ഥമായിട്ടുള്ള പദവിക്കും പ്രശസ്തിക്കും വേണ്ടിയിട്ടാണ് അവർ പേരിന് യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നത്. അതുമൂലം പാപകർമ്മങ്ങളെ ഇല്ലാതാക്കാം എന്ന് ആരെങ്കിലും പറഞ്ഞു കാണും അതിനു വേണ്ടിയിട്ട്. പക്ഷേ വേദനിർദ്ദേശങ്ങളൊന്നും അനുഷ്ഠിക്കാതെ പേരിനാണ് ചെയ്യുന്നത്. അത് കൂടെ എന്ത് സംഭവിക്കുന്നു? അതും അഹങ്കാരത്തോടു കൂടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതുമൂലം അവരുടെ പാപകർമ്മങ്ങളൊന്നും തന്നെ പോകുന്നില്ല. അവരുടെ കപട മതപരമായ ആചാരങ്ങൾക്ക് അവരെ രക്ഷിക്കാനാവില്ല. അപ്പോൾ യജ്ഞം, ദാനം, തപസ് ഇവയെല്ലാം തന്നെ പുണ്യകർമ്മങ്ങളായതുകൊണ്ട് അവ അനുഷ്ഠിക്കുന്നത് നമ്മുടെ പാപകർമ്മങ്ങളെ കുറയ്ക്കും. പക്ഷേ ഇതുപോലെ പേരിന് അഹങ്കാരത്തോടു കൂടി വൈദിക നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ ചെയ്യുമ്പോൾ അതൊരിക്കലും നമ്മുടെ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കുന്നില്ല. അവർ അതിൽ വ്യാമോഹിതരാകുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതുമൂലം അവരുടെ പാപകർമ്മങ്ങൾ കുറയുന്നില്ല. അഹംബലം ദർപ്പം കാമം ക്രോധം ച സംസ്ഥിതാഃ മാം ആത്മപരദേഹേഷു പ്രദ്വിഷന്തോഭ്യസൂയകാഃ. അസുരന്മാർ മിഥ്യ അഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. ശരിയായ ധർമ്മം ആരാണിവിടെ? ഭഗവാൻ കൃഷ്ണനാണ് ശരിയായ ധർമ്മത്തിന്റെ പ്രതിനിധി. അദ്ദേഹത്തിൽ നിന്നാണ് ധർമ്മം വന്നിരിക്കുന്നത്. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ എന്ത് ഉപദേശിച്ചിരിക്കുന്നോ അതാണ് ധർമ്മം. പക്ഷെ ഇവിടെ ആരാണ്? ശിശുപാലൻ ആ ഭഗവാനെ തന്നെ പഴിക്കുകയാണ് ചെയ്തത്. രാജസൂയ യജ്ഞം, യുധിഷ്ഠിരൻ രാജസൂയ യജ്ഞം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അഗ്രപൂജയ്ക്കായിക്കൊണ്ട് ഭഗവാനെ തിരഞ്ഞെടുത്തപ്പോൾ അത് ശിശുപാലന് സഹിച്ചില്ല. കാരണം ഒരു ഗോപാല ബാലകനായിരുന്നു. പശുക്കളെയും കിടാങ്ങളെയും മേച്ചുകൊണ്ടിരുന്ന ഒരു ഗോപാല ബാലകൻ. അയാളെയാണോ നിങ്ങൾ അഗ്രപൂജയ്ക്കായിട്ട് ക്ഷണിച്ചിരിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് ഭഗവാനെ പഴിച്ചു. ഭഗവാന് അപമാനമുണ്ടാക്കി, ഭഗവാനെ കുറ്റപ്പെടുത്തി, ഭഗവാനോട് ദേഷ്യപ്പെട്ടു, ഭഗവാനോട് അസൂയാലുവായി തീരുന്നു, ഈർഷ്യാലുവായി. അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള വിദ്വേഷങ്ങളും ഭഗവാന്റെ മേൽ അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാൻ ശിശുപാലന്റെ അമ്മയ്ക്ക് ഒരു വാക്ക് കൊടുത്തിരുന്നു. ശിശുപാലന്റെ 100 തെറ്റുകൾ വരെ ഞാൻ പൊറുക്കാം, അത് കഴിഞ്ഞാൽ പിന്നീട് ഞാൻ ക്ഷമിക്കില്ല എന്ന്. അങ്ങനെ ശിശുപാലൻ 100 തവണ ആ ഭഗവാനെ പഴിക്കുകയും കുറ്റപ്പെടുത്തുകയും എല്ലാം ചെയ്തു കഴിഞ്ഞപ്പോൾ ഭഗവാൻ 100 ആയി കഴിഞ്ഞപ്പോൾ തന്റെ ചക്രം കൊണ്ട് ശിശുപാലന്റെ കഴുത്ത് തന്നെ അറുത്ത് കളഞ്ഞു. കാരണം അങ്ങനെയുള്ള അസുരന്മാർക്ക് അതാണ് വിധി. കാരണം ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ഇങ്ങനെയുള്ളവരെ ഭഗവാൻ ആ ആസുര ജന്മത്തിൽ തന്നെ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. പക്ഷേ ഭഗവാൻ ഇതുപോലെ ഭഗവാന്റെ സ്വന്തം കൈയാൽ അവരുടെ നിഗ്രഹം നടന്നുവെങ്കിൽ അത് അസുരന്മാർക്ക് ഗുണമാണ്. കാരണം അവർക്ക് മോക്ഷം ലഭിക്കുന്നു. അപ്പോൾ പക്ഷെ ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനോട് തന്നെ ഈർഷ്യാലുവായിട്ട് അവർ ആ ധർമ്മത്തെ തന്നെ പഴിക്കുകയാണ് ചെയ്യുന്നത്. അത്രമാത്രം അവർ അധപ്പതിക്കുന്നു എന്നാണ് പറയുന്നത്. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ആസുരീം യോനിമാ പന്ന മൂഢ ജന്മനി ജന്മനി മാമ പ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ധതമാം ഗതിം. ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പോൾ അവർ ഒരിക്കലും ഭഗവാന്റെ ഭക്തന്മാരായിട്ട് ഭഗവാനെ ഒരിക്കലും പ്രാപിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഭഗവാനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ഭഗവാനെ അനേകം വിധത്തിൽ പഴിച്ചുകൊണ്ട് അവർ ഭഗവാന്റെ ധിഖരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് നയിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധ്യമല്ല. പക്ഷേ ഇവിടെ പ്രഭുപാദ ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ അവർക്ക് ഭഗവാന്റെ കരുണ ഒരിക്കലും ലഭിക്കുകയില്ലേ എന്ന്.
അപ്പോൾ എങ്ങനെയാണോ ശിശുപാലനെ, ഹിരണ്യകശിപുവിനെ, രാവണനെ എല്ലാം ഭഗവാൻ നേരിട്ട് വധിച്ചത്, അതുപോലെ ഇവരുടെ ആസുരിക സ്വഭാവങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ എന്ത് ചെയ്യുന്നു? അവർ ഭഗവാൻ നേരിട്ട് ഇടപെടുന്നു. ഭഗവാന്റെ കയ്യാൽ തന്നെ അവർ വധിക്കപ്പെടാൻ ഇടവരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മോക്ഷം ലഭിക്കുന്നു. അപ്പോൾ അവരെ ഭഗവാൻ വീണ്ടും വീണ്ടും അധപ്പതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അതുവഴി ഒന്നുകിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭഗവാന്റെ കയ്യാൽ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ അവർക്ക് മോക്ഷം ലഭിക്കും, ബ്രഹ്മ സാമ്രാജ്യം നേടാൻ സാധിക്കും. അല്ലെങ്കിലോ അവർ അധികം അധപ്പതിച്ച് അവരുടെ ക്ലേശങ്ങളും ദുരിതങ്ങളും വർദ്ധിക്കുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഭഗവാനെ ശരണാഗതരുമാകുന്നു. ക്രമേണ അവരുടെ ക്ലേശങ്ങളെല്ലാം വർദ്ധിച്ചു വരുമ്പോൾ അവർ ഭഗവാനെ ശരണാഗതരുമാകുന്നു. ഏതെങ്കിലും ഒരു വിധത്തിൽ അവർക്ക് അവസാനം ഭഗവാനെ പ്രാപിക്കേണ്ടതായിട്ട് വരും, അവരുടെ ഗതി ശരിയാകാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്തായാലും ഇത് ഭഗവാന്റെ കരുണയായിട്ട് തന്നെ നമ്മൾ കാണണം. കാരണം അങ്ങനെയുള്ള അവരുടെ ദുസ്വഭാവം കൊണ്ടാണ് അവർ ഇങ്ങനെയെല്ലാം അധപ്പതിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അവസാനം ഭഗവാന്റെ കരുണയാൽ അവർക്ക് എങ്ങനെയെങ്കിലും മോക്ഷം ലഭിക്കും എന്ന് വിചാരിക്കാം. അപ്പോൾ ഇനി ഭഗവാൻ പറയുന്നത്, ഇങ്ങനെ ഇവർ അസുര സ്വഭാവികളായിട്ട് അധപതിക്കാനുള്ള കാരണം എന്താണ്? ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. നരകത്തിലേക്ക് നമ്മളെ നയിക്കുന്ന വഴികൾ ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിയിക്കും. ശരീരമാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എങ്കിലും ആ ശരീരബോധത്തിൽ ഇരിക്കുന്നത് ആരാണ്? ജീവാത്മാവ്. അതുകൊണ്ട് ആ ശരീരം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ ബാധിക്കുന്നത് ജീവാത്മാവിനെയാണ്. അതുകൊണ്ട് ജീവാത്മാവാണ് അധപ്പതിച്ച് പോകുന്നത്. മനുഷ്യ ശരീരം ലഭിച്ചിട്ടും ആ ശരീരം കൊണ്ട് ശരിയാവണ്ണം പ്രവർത്തിക്കാതെ വരുമ്പോൾ അടുത്ത ജന്മത്തിലും ജീവാത്മാവിന് അധപ്പതിച്ച ഒരു ജന്മം ലഭിക്കുന്നു. കൂടാതെ നരകത്തിൽ പോയി വീഴുന്നതും ജീവാത്മാവാണ്. എല്ലാം അനുഭവിക്കുന്നത് ആ ആത്മാവാണ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ആത്മാവിന്റെ അധപ്പതനത്തിലേക്കാണ് ഇതുപോലെയുള്ള ആസുര സ്വഭാവങ്ങൾ നമ്മളെ നയിക്കുന്നത്. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ കാമം, ക്രോധം, ലോഭം. കാമം എന്നുള്ളത് ഭൗതികതയോടുള്ള പല വിധത്തിലുമുള്ള അത്യാസക്തി. ലോഭം എന്ന് പറയുമ്പോൾ ധനസമ്പാദനത്തിനുള്ള അത്യാഗ്രഹം. ക്രോധം എന്ന് പറയുമ്പോൾ താൻ ആഗ്രഹിച്ചത് ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഈർഷ്യ, ക്രോധം. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്നു. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിൽ എത്തും. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് കാമം, ക്രോധം, ലോഭം ഇവയെ നമുക്ക് അതിക്രമിക്കാൻ സാധിച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും ആത്മസാക്ഷാത്കാരത്തിന്റെ കർമ്മങ്ങൾ ചെയ്ത് ആത്മീയമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് നമുക്ക് പരമപദത്തിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യും? ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുന്നു, പിന്നീട് ആ വേദശാസ്ത്രങ്ങളെല്ലാം പഠിച്ച് ആത്മജ്ഞാനം കൈവരുത്തുന്നു, പിന്നീട് തപസ് അനുഷ്ഠിക്കുന്നു, ഓസ്റ്ററിറ്റി അനുഷ്ഠിക്കുന്നു, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. അതുവഴി നമുക്ക് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കും. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിച്ചാൽ ക്രമേണ നമുക്ക് പരമപദം പോകാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ മനസ്സ് നിയന്ത്രിതമായിരിക്കണം. ആസുരിക സ്വഭാവങ്ങളെ എല്ലാം ഇല്ലാതാക്കി ദൈവിക ഗുണങ്ങളെ നമ്മൾ വളർത്തിയെടുത്താൽ നമുക്ക് പരമപദം പോകാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് കാമം, ക്രോധം, ലോഭം ഇവയെല്ലാം നരകത്തിലേക്ക് നയിക്കുന്ന വഴികളാണ് എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാകില്ല. അപ്പോൾ ഇതിനു വേണ്ടി ശാസ്ത്രങ്ങളെയും പ്രമാണങ്ങളെയും എല്ലാം അനുസരിച്ച് ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിച്ചുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്. അല്ലാതെ തന്നിഷ്ടം പോലെയുള്ള ഒരു ജീവിതം, ഭഗവാനെ ധിക്കരിച്ചു കൊണ്ടുള്ള ഒരു ജീവിതം,
നിയമങ്ങളും നിബന്ധനകളും അനുസരിക്കാതെയുള്ള ഒരു ജീവിതം അത് നമ്മളെ ഒരിക്കലും മനുഷ്യ ശരീരത്തിന്റെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് നയിക്കുന്നില്ല. പിന്നെയോ ഈ ജീവിതത്തിൽ തന്നെ സുഖമോ സന്തുഷ്ടിയോ ശാന്തിയോ ഒന്നും തന്നെ നേടാനും നമ്മളെ സഹായിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അതെല്ലാം ഇതിനെക്കുറിച്ചെല്ലാം അറിഞ്ഞിട്ടും അത് ഉപയോഗിക്കാത്തവരുണ്ട്, അതിനെ അനുസരിക്കാത്തവരുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഇങ്ങനെയുള്ളവർ അസുര സ്വഭാവികളാണ് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് അവർക്ക് ഒരിക്കലും പരിപൂർണതയോ സുഖമോ സന്തോഷമോ ഒന്നും തന്നെ ലഭിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. പ്രമാണം തേ കാര്യവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്ത് ചെയ്യാൻ പാടില്ലാത്തത്, ഇതെല്ലാം നമ്മൾ ശാസ്ത്ര പ്രമാണങ്ങളിലൂടെ അറിയണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരു ആചാര്യനെ സമീപിക്കണം. ഭഗവാൻ തന്നെ സ്വയം അതിന് ഉദാഹരണമായിട്ട് നമുക്കൊരു മാതൃകയായിക്കൊണ്ട് ഭഗവാൻ, അദ്ദേഹം സാക്ഷാത് ഭഗവാനാണ്. അദ്ദേഹത്തിൽ നിന്നാണ് ഈ ധർമ്മങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം തന്നെ വന്നിരിക്കുന്നത്. എങ്കിലും നമുക്ക് മാതൃകയാകാൻ വേണ്ടിയിട്ട് അദ്ദേഹം സന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ ചെന്ന് അവിടെ വസിച്ച് ആ ഗുരുവിനെ സേവിച്ചുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ശാസ്ത്രങ്ങളും പ്രമാണങ്ങളും എല്ലാം പഠിച്ചു, ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കി, ഗുരുകുലത്തിൽ താമസിച്ചു. അപ്പോൾ അങ്ങനെ നമ്മളും അതുപോലെ തന്നെ ശാസ്ത്ര പ്രമാണങ്ങൾക്കനുസരിച്ചുള്ള ഒരു ജീവിതം നയിക്കുക. അതുവഴി നമുക്ക് ക്രമേണ ആധ്യാത്മിക പുരോഗതി ഉണ്ടാകും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ബദ്ധനായ ആത്മാവിൽ കാണാവുന്ന 4 പ്രധാന ദോഷങ്ങൾ ശാസ്ത്രത്തിനില്ല. ബദ്ധനായ ആത്മാവിൽ അപക്വങ്ങളായ ഇന്ദ്രിയങ്ങൾ, വഞ്ചന പ്രവണത, തെറ്റുവരുത്താനുള്ള പ്രവണത, വ്യാമോഹശീലം എന്നിങ്ങനെ ദോഷങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ നമ്മൾ ശാസ്ത്ര പ്രമാണങ്ങളെ അനുസരിച്ചില്ലെങ്കിൽ, നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മിൽ 4 വിധത്തിലുള്ള കുറവുകളുണ്ട്. ഭൗതികമായ ശരീരം സ്വീകരിക്കുക വഴി ഈ ഗുണങ്ങളുടെ പ്രഭാവം മൂലം നമ്മിൽ 4 കുറവുകൾ കാണാൻ സാധിക്കും. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിപൂർണങ്ങളല്ല, അവയ്ക്ക് നിയമ നിബന്ധനകൾ അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്, നമുക്ക് തെറ്റ് ചെയ്യാനുള്ള പ്രവണതയുണ്ട്. ഭഗവാൻ പറഞ്ഞു, നമ്മൾ ക്ഷരങ്ങളാണ്, അക്ഷരങ്ങളല്ല, നമ്മൾ തെറ്റ് ചെയ്യുന്നവരാണ്. മൂന്നാമത്, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്. നാലാമത്, ഈ പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് വശംവദരായി വ്യാമോഹത്തിൽ പെട്ടുപോകുന്നു നമ്മൾ. എന്നാൽ ശാസ്ത്രങ്ങളും പ്രമാണങ്ങളും ധാർമ്മിക ഗ്രന്ഥങ്ങളും എല്ലാം തന്നെ ആധ്യാത്മികങ്ങളായതുകൊണ്ട് അവയ്ക്ക് ഈ തെറ്റുകൾ ഒന്നും തന്നെ ഇല്ല. അവ തെറ്റില്ലാത്തവയാണ്, കുറവുകൾ ഇല്ലാത്തവയാണ്. അതുകൊണ്ട് ആ ശാസ്ത്ര പ്രമാണങ്ങളെ അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതവും പരിശുദ്ധമാകുന്നു. അപ്പോൾ നമ്മൾ വേദങ്ങളെ ഒന്നും നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഭഗവത്ഗീത മാത്രം നമ്മൾ പഠിച്ചാൽ മതി. ഭഗവാൻ നേരിട്ട് ഉപദേശിച്ചിരിക്കുന്നതാണ് ഭഗവത്ഗീത. ആ ഭഗവത്ഗീത പഠിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ ഉപദേശങ്ങൾക്കനുസരിച്ച് മാത്രം ജീവിച്ചാൽ നമുക്ക് ഭഗവാൻ അവസാനം 18ാമത്തെ അധ്യായത്തിൽ പറഞ്ഞതുപോലെ ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കുന്നു. ശുദ്ധ ഭക്തിവിധ സേവനത്തിലേക്ക് ഉയരാൻ സാധിക്കുന്നു. അപ്പോൾ അതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ദൈവികമായ ഗുണങ്ങൾ നമുക്ക് ഭഗവാന്റെ ഉപദേശങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അവയെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നത് കൊണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നു. അതുവഴി നമുക്ക് ഭഗവാന്റെ പരമപദം പോകാനും സാധിക്കുന്നു. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും